അമ്പാടി പെണ്ണെ, ഗ്രാമകന്യകെ, നിന്റെ സാമീപ്യം ഞാൻ അറിയുന്നു. നിന്റെ അന്തരംഗത്ത് നിന്ന് ആർത്തലച്ചെത്തുന്ന ആത്മവിലാപവും ഞാൻ കേൾക്കുന്നു. മാനിനി പെണ്ണെ, കണ്ണൻ്റെ മുന്നിൽ വന്നണഞ്ഞാലും അമ്പാടിപ്പെണ്ണെ, കഴിഞ്ഞ കുറേ സംവത്സരങ്ങളായി പിച്ച വെച്ചും ഒച്ച വെച്ചും ഞാൻ നിന്റെ മാറിലൂടെ ഓടിക്കളിക്കുന്നു. കൂട്ടരുമൊത്ത് കുസൃതികൾ കാട്ടുന്നു, ആനന്ദ നൃത്തം ചെയ്യുന്നു. മൃദുലവും ചടുലവുമായ എൻ്റെ പാദപതനങ്ങളെ ആമോദത്തോടെ നീ ഏറ്റുവാങ്ങി ആത്മഹർഷം പൂണ്ടു. നന്ദി. നാളെ പൗർണമിയാണ്. ഞാൻ നിന്നെ വിട്ടുപോകുന്ന ദിവസം. അരുത് കണ്ണ, അരുത്. നിന്റെ പാദപതനമില്ലെങ്കിൽ ഞാൻ എങ്ങനെ പുളകിതയാവും? നിന്റെ കളനിസ്വനമില്ലെങ്കിൽ, വേണുനാഥമില്ലെങ്കിൽ ഞാൻ എങ്ങനെ കാതു തുറക്കും? നിന്റെ കുസൃതികളില്ലെങ്കിൽ ഞാൻ എങ്ങനെ സമയം പോക്കും? നിന്റെ വിസർജ്യങ്ങളില്ലെങ്കിൽ ഞാൻ എങ്ങനെ സുഗന്ധം അനുഭവിക്കും? അമ്പാടിപ്പെണ്ണെ, ഹൃദയം പൊട്ടിക്കേഴുന്നു. എന്നെ വിട്ടു പോകരുത് കണ്ണ, പോകരുത്. വരൂ, ഇവിടെ ഇരുന്നോളൂ. എനിക്ക് അനവധി കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇനി കുറേ കാലത്തേക്ക് എൻ്റെ കർമ്മമണ്ഡലം വൃന്ദാവനമാണ്. പോകണം, പോയേ തീരൂ. അത് വിധി നിയോഗമാണെന്ന് നിനക്കറിയില്ലേ? അറിയാം, പോകുമെന്നറിയാം. പോയാലും ഇടയ്ക്കിടെ ഈ ഉള്ളവളെ കാണാൻ നീ വരില്ലേ കണ്ണ? എന്റെ മാറിൽ ആനന്ദ നൃത്തം ചവിട്ടി മധുരമുള്ള വേദന പ്രദാനം ചെയ്യാൻ നീ വരില്ലേ കണ്ണ? വരും, ഇടയ്ക്കിടെ വരും. എൻ്റെ ബാലലീലകൾ ആടിത്തിമിർത്ത മണ്ണിലേക്ക് ഞാൻ വരും. എന്താ, സന്തോഷമായില്ലേ? കണ്ണ, നീ അമ്പാടിയിലുള്ള അവസാന ദിനമല്ലേ? തെല്ലിട കുഴൽ വിളിക്കോ എനിക്ക് വേണ്ടി, എനിക്ക് മാത്രം കേൾക്കാൻ വേണ്ടി. മതി, സന്തോഷായി, സായുജ്യമായി. നിൽക്കൂ. നാളെ മുതൽ നീ ഏകാന്തത ദുഃഖം അനുഭവിക്കാൻ പോവുകയല്ലേ? ദുഃഖത്തെ ഹനിക്കാൻ ഉണ്ണിക്കണ്ണൻ നിനക്കൊരു സമ്മാനം തരുന്നു. എൻ്റെ ആത്മാവും ശബ്ദവും കുടികൊള്ളുന്ന ഈ മുരളിക.